ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ഓറഞ്ച് സ്പഞ്ച് കേക്കാണ്. ഓവൻ ഇല്ലാതെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഇതിന് ഫ്രോസ്റ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സ്പഞ്ച് പോലെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി എടുക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആണ് കേക്ക് ഫ്ലോർ. കേക്ക് ഫ്ലോർ എന്ന് പറയുന്നത് ഒരു കപ്പ് മൈദ എടുത്തിട്ട് അതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ മൈദ മാറ്റി വയ്ക്കുക. അതിന് പകരമായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ട് ഒരു 4 പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുത്ത് വയ്ക്കുക. ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ ടെക്സ്ചറിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ. അതേപോലെ തന്നെ 1 നുള്ളുപ്പ്. ഇത്രയുമാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ്. ഇനി ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 3 മീഡിയം സൈസ് മുട്ടയുടെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എഗ് വൈറ്റ് സെപ്പറേറ്റ് ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അതേപോലെ എഗ് യോക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും കേട്ടോ. ഇനി ഇതെന്ന് പറയുന്നത് ഓറഞ്ചിൻ്റെ പീലാണ്. ഒരു വലുപ്പത്തിലുള്ള ഒറ്റ ഒരു ഓറഞ്ചിൻ്റെ പീലാണ് ഈ എടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുമ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓറഞ്ചിൻ്റെ വൈറ്റ് പാർട്ട് പെടരുത്. അത് വന്നു കഴിയുമ്പോഴേക്കും വല്ലാത്തൊരു കയ്പുണ്ടാവും. അതില്ലാതെ നമ്മുടെ സാധാ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ എടുത്തിട്ടുള്ള ആ ഓറഞ്ചിൻ്റെ തന്നെ ജ്യൂസാണ്. 1/4 കപ്പ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ട് അപ്പം തന്നെ എടുത്തതാണ്. അതിൻ്റെ കൂടെ നമ്മൾ വേറെ യൂസ് ചെയ്യുന്ന ഓയിൽ എന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ്. 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ. പൗഡേർഡ് ഷുഗർ 3/4 കപ്പ് എടുക്കുന്നുണ്ട്. പൗഡറാക്കിയതിന് ശേഷമാണ് വാനില എസെൻസ് 1/2 ടീസ്പൂൺ. അതേപോലെ ഓറഞ്ച് എസെൻസ് 1/2 ടീസ്പൂൺ. ഓറഞ്ച് എസെൻസ് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. അപ്പം നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഓറഞ്ച് പീല് ഒരു ബൗളിലേക്ക് മാറ്റുക. അതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് കുറച്ചേരം സോക്ക് ആവാനുള്ള രീതിയിൽ വെക്കുക. അതായത് ഇത് ചെയ്തതിന് ശേഷം ബാക്കി പ്രിപ്പറേഷൻസ് ചെയ്ത് വന്നാൽ മതിയാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഏത് കേക്ക് ടിന്നിലാണോ കേക്ക് റെഡിയാക്കുന്നത് അത് ഓയിൽ കൊണ്ട് നന്നായിട്ട് ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലെയറിനെക്കാട്ടിലും കുറച്ച് എബോവ് ആയിട്ട് വേണം ബട്ടർ പേപ്പർ വെക്കാൻ വേണ്ടി. കേക്ക് ബേക്ക് ചെയ്യുന്നത് സ്റ്റൗ ടോപ്പിലാണ്. അപ്പോൾ ഒരു വലിയ പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് സ്റ്റാൻഡും വെച്ച് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ആ നേരത്തേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. അതിനായി ഒരു അരിപ്പയിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കേക്ക് ഫ്ലോർ 1 കപ്പ് 250 ml കപ്പിലുള്ള കേക്ക് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നു. ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. അതേപോലെ 1 നുള്ളുപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. കുറഞ്ഞതൊരു 3 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരിച്ചെടുക്കുന്നത് കൊണ്ടുള്ള നല്ലൊരു ഗുണം നമ്മുടെ ആ കേക്കിൻ്റെ ടെക്സ്ചറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്റ്റെപ്പ് മിസ് ചെയ്യരുത്. ഇനി നമുക്ക് എഗ് വൈറ്റ് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പൊടിച്ച പഞ്ചസാര. എഗ് വൈറ്റ് ബീറ്റ് ചെയ്ത് നന്നായി ഇതേപോലെ വന്നതിന് ശേഷമാണ് പൗഡേർഡ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് എഗ് വൈറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എഗ് യോക്കിലേക്ക് 1 ടീസ്പൂൺ വാനില എസെൻസ് ആഡ് ചെയ്തു. കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ പൗഡേർഡ് ഷുഗർ, നമ്മൾ എടുത്തിട്ടുള്ള ആ ഷുഗറിൽ നിന്ന് തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഫുള്ളില്ല ഇത്, 1/4 ടീസ്പൂണിന് മേലെ ഒരു ഓറഞ്ച് എസെൻസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷനലാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതിന് വരെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഇവിടെ 1/4 കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ആണെങ്കിലും ഓയിൽ ഒരുപാട് ഇഷ്ടമില്ലാത്തൊരു 2 ടേബിൾ സ്പൂൺ യൂസ് ചെയ്താലും മതിയാകും. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡ്സ് നേരത്തേക്കൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എഗ് യോക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം എഗ് വൈറ്റിലേക്ക് എഗ് യോക്ക് 2 പ്രാവശ്യമായിട്ടാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലുള്ള സ്ലോവിലി തന്നെ മിക്സ് ചെയ്ത് ഫൈനലി ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി അരിച്ചു വെച്ചിരിക്കുന്ന പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതും കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. 1-2 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഓൾറെഡി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഓറഞ്ച് പീലിൽ ജ്യൂസ് ഇട്ട് വെച്ചിട്ടില്ലേ, അതും 1-2 പ്രാവശ്യമായിട്ട് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ പാല് യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫൈനൽ ബാറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും. നമുക്ക് ആ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇടയ്ക്ക് കാണാനായിട്ട് സാധിക്കും. പൊടിയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവണം, പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള എല്ലാം നന്നായിട്ട് ചൂടായിരിപ്പുണ്ടാവും. ഡയറക്റ്റ് നമുക്ക് വെക്കാവുന്നതാണ്. ഇത് ഒഴിച്ചതിന് ശേഷം ടോപ്പായിട്ട് എപ്പോഴും ഇങ്ങനെ ലെവൽ ചെയ്യാനുള്ള കാര്യം മറക്കരുത്. കേക്കിൻ്റെ ടോപ്പായിട്ട് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ലെവലായിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ സ്ക്യൂവർ വെച്ചിട്ടും ഈ കാണുന്ന രീതിയിലൊന്ന് ലെവൽ ചെയ്ത് നമ്മുടെ കേക്കിൻ്റെ ടോപ്പായിട്ട് ലെവൽ ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ കേക്ക് ഒരുപാട് ഇങ്ങനെ ബൾജ് ചെയ്ത് പൊങ്ങി വരുന്ന ഇഷ്യൂസൊക്കെ ഉള്ളവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കേക്ക് ടിൻ ടാപ്പ് ചെയ്യുകയാണ്. ടാപ്പിങ് എയർ ബബിൾസ് കളയാൻ ആവശ്യമാണ്. സ്റ്റെപ്പും മിസ് ചെയ്യരുത്. ഇനി പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ആ വെസലിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 35 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒരു പ്രാവശ്യം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് തുറക്കാനായിട്ട് പാടില്ല. 35 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമാണ് തുറക്കുന്നത്. ഇതേപോലത്തെ ഗ്ലാസ് അടപ്പിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇതാണ്, നമുക്ക് കാണാനായിട്ട് സാധിക്കും എത്ര ബേക്ക് ആയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. ഇനി ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേക്ക് ബേക്ക് ആയിട്ടുണ്ടെന്ന്. ഒരു സ്ക്യൂവർ കൊണ്ട് സെൻറ്റർ പാർട്ടിലൊന്ന് പ്രിക്ക് ചെയ്ത് നോക്കുക, അത് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് പെർഫെക്റ്റ്ലി ബേക്ക്ഡ് ആണ്. ഇനി ഇതൊരു വയറാക്കിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നല്ല ചൂടൊന്നും മാറിയതിന് ശേഷമേ ഇത് ഡീമോൾഡ് ചെയ്യാവുള്ളൂ. അതിനുശേഷം ഈ സ്പ്രിംഗ് ഫോമാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഈ കേക്കിന്, അപ്പോൾ അത് ഓപ്പൺ ആക്കിയിട്ട് ബട്ടർ പേപ്പറെല്ലാം കൊടുത്തിരിക്കുന്നതെല്ലാം റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നതിൻ്റെ പ്രീവിയസ് ഡേ ആണ് ഞാനിത് റെഡിയാക്കി വെക്കുന്നത്. ഇത് നെക്സ്റ്റ് ഡേയിലെ ക്ലിപ്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം ഒരു ക്ലിംഗ് ഫിലിമിൽ റാപ്പ് ചെയ്തിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. ഇനി ആ കേക്കിനെ മൂന്നായിട്ട് ലെയറായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എത്രയോ സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. ഇതിനകത്ത് ആ ഓറഞ്ചിൻ്റെ പീലിട്ടതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല ടേസ്റ്റി ആട്ടോ ഇങ്ങനെ തന്നെ തിന്നാനായിട്ട്. ഇനി ഒരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് വൈറ്റ് ആയിട്ടും ഓറഞ്ച് കളറായിട്ടും സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഷുഗർ സിറപ്പ് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് 1/2 കപ്പ് പഞ്ചസാരയിൽ 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ട് ബോയിൽ ചെയ്തതിന് ശേഷം തണുത്തിട്ടുള്ളതാണ് ഈ ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രോസ്റ്റിംഗ് ഒന്ന് നോക്കാം. ഒരു കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം ഒന്ന് ബോട്ടം പാർട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കൊടുക്കുന്നത് കേക്കിൻ്റെ ടോപ്പ് പാർട്ട്, നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തതിൻ്റെ ടോപ്പ് പാർട്ടാണ് ഇവിടെ ബോട്ടം പാർട്ടായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഫ്രോസ്റ്റിംഗ് ഉള്ള കേക്ക് ചെയ്യുമ്പോഴേക്കും ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് മേലെ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുന്നു. ഇടയ്ക്ക് മറ്റ് ഫില്ലിംഗ് ആയിട്ട് ഞാൻ യാതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് ഈ ലെയറിലും സെയിം ഷുഗർ സിറപ്പ് കൊണ്ട് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീമും കൊണ്ട് നന്നായിട്ട് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ഏറ്റവും ബോട്ടം പാർട്ടാണ് നമ്മളിവിടെ ടോപ്പാർട്ടായിട്ട് വെച്ച് കൊടുക്കുന്നത്. അതും ഷുഗർ സിറപ്പോടെ നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീമും കൊണ്ട് നന്നായിട്ടൊന്ന് ഒരു ക്രം കോട്ട് പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് ഒരു റോസറ്റ് ഡിസൈനാണ്, അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു ക്രം കോട്ട് മാത്രം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡെക്കറേഷൻസ് എല്ലാം ഓരോരുത്തരുടെ ഐഡിയാസ് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ സെൻറ്ററിൽ റൈറ്റിംഗ് കൊടുത്തിട്ട് അതിൽ കുറച്ച് എഡിബിൾ ബോൾസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഓറഞ്ചസ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഒരു കേക്കെന്ന് പറയുന്നത്. ഓറഞ്ച് കേക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഓറഞ്ച് കേക്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.